നീറ്റ് PG പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ ഫർസാന ജബിനെ ഫ്രണ്ട്സ് പുത്തൂർമഠം ആദരിച്ചു. മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുത്തൂർമഠം AM UP സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളിവിടെ ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഫ്രണ്ട്സ് പുത്തൂർമഠം ഈ നീറ്റ് PG പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടിയ ഏതാണ്ട് 389 റാങ്ക് നേടിയ നിങ്ങളെ നാട്ടുകാരിയായ ഡോക്ടർ ഫർസാന ജബിനെ ആദരിക്കുന്ന ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഒന്നിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസ രംഗത്ത് വളരെ പുറകോട്ട് പോയിരുന്ന പ്രദേശങ്ങളും നാടുകളുമൊക്കെ ഇപ്പോൾ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. A+ കിട്ടിയ കുട്ടികളുടെ ബാഹുല്യം കൊണ്ട് പലപ്പോഴും സീറ്റുകൾക്ക് പോലും പ്രയാസം അനുഭവപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഡിഗ്രി പരീക്ഷാ ഫലവും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ഇപ്പോ പണ്ട് കാലങ്ങളിൽ നമ്മൾ മത്സരിച്ചിരുന്നത് SSLCയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാനായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ള പരീക്ഷകൾ എഴുതി നീറ്റ് പരീക്ഷ പോലെയുള്ള പരീക്ഷകൾ എഴുതി സിവിൽ സർവീസിൽ ഏറ്റവും കൂടിയ റാങ്കോട് കൂടി ജയിക്കാൻ കഴിയുമോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഈ റാങ്ക് നേടിയിട്ടുള്ളത് ഒരു മുസ്ലിം സഹോദരിയാണ്. അത് ഞാൻ പറയാനുള്ള കാരണം ഇന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷ് ഭാഷാ പഠനം ഹറാമാണ് എന്ന് വിശദിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരനോടുള്ള അന്ധമായ വിരോധത്തിന്റെ പേരിൽ അവരുടെ ഭാഷയായ ഇംഗ്ലീഷ് പോലും പഠിക്കേണ്ടതില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പുറകോട്ട് പോയി എന്നൊരു യാഥാർത്ഥ്യമായി. അതിശക്തമായ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവത്തിന്റെ ഫലമായി ഉണ്ടായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് ഈ രംഗത്തേക്ക് വലിയ രീതിയിൽ മറ്റെല്ലാ മതവിഭാഗങ്ങളെയും പോലെ തന്നെ മുസ്ലിം ജനവിഭാഗം ഉയർന്നു വന്നു എന്നാണ് പരീക്ഷാഫലങ്ങളും അതുപോലെ തന്നെയുള്ള റിസൾട്ടുകളും ഒക്കെ നമുക്ക് കാണിക്കാൻ സാധിക്കും. സഹോദരി ഫർസാന ജബിനെ കേരള ഗവൺമെന്റിന് വേണ്ടി മുക്തഖണ്ഡം പ്രശംസിക്കാൻ നമ്മുടെ നാട്ടിലെ ഓരോ പെൺകുട്ടിയും ഒരു വാശിയോടുകൂടി ഏറ്റെടുക്കണം. എനിക്ക് മുമ്പിലെത്തണം വാശിയോടുകൂടി നിങ്ങൾ പഠന രംഗത്ത് ഉയർന്നു വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ആദരിക്കൽ ചടങ്ങ് നടത്തിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. നീറ്റ് PG പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ ഫർസാന ജബിനെ ഫ്രണ്ട്സ് പുത്തൂർമഠം ആദരിച്ചു. ചടങ്ങിൽ P. അഷ്റഫ്, മുസ്തഫ എടക്കാട്, മുരളി ചെറുകയിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത്, നൌഷാദ് ചെറാട്ട് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. പരിപാടി ഓർഗനൈസ് ചെയ്ത ഫ്രണ്ട്സിനും പിന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ലീഡേഴ്സിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.